നമുക്കിന്ന് ഒരു ചെറിയ കോഴി ഒരു വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് വറക്കാൻ നോക്കാം. ആദ്യമായി നമ്മൾ കുറച്ച് വറ്റൽമുളക് അതിനകത്തിട്ടിട്ട് ചൂടാക്കി എടുക്കണം. ചട്ടിക്കകത്ത് അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരുന്ന വറ്റൽമുളക് നമ്മൾ മിക്സിക്കകത്തിട്ട് പൊടിക്കണം. എന്നിട്ട് നമ്മൾ അതിനാവശ്യമായ പെരിഞ്ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ കൊച്ചുള്ളി, അത് കഴിഞ്ഞ് കുറച്ച് ആവശ്യത്തിന് മുളക് പൊടി വേണമെങ്കിൽ മാത്രം, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് പെപ്പർ ചിക്കൻ മസാല. സോറി ഗൈസ്, നമ്മൾ എടുത്ത് വെച്ചിരുന്ന വീഡിയോ അങ്ങ് മിസ്സായിപ്പോയി. അപ്പം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന പെരിഞ്ജീരകവും കുരുമുളകും ഏലക്കയും കൂടെ ജസ്റ്റ് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾ അതിനകത്ത് എടുത്ത് വെച്ചിരുന്ന കുറച്ച് കൊച്ചുള്ളി ഇട്ട് നമ്മളതൊന്ന് അരച്ചെടുത്ത് പേസ്റ്റാക്കി വെക്കണം. അപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അതിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന, നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന നമ്മുടെ മുളകില്ലേ, ചില്ലി ഫ്ലേക്സ്, അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്തിനാണെന്ന് വെച്ചാൽ നമുക്കതൊരു പേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പ്. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ചിരുന്ന എല്ലാം കൂടെ നമ്മളിതിനകത്ത് നമ്മുടെ ചിക്കനിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ആദ്യം നമ്മളെടുത്ത് വെച്ചിരുന്ന കുറച്ച് മഞ്ഞൾപ്പൊടിയില്ലേ, അതും പിന്നെ നമ്മുടെ പെപ്പർ ചിക്കൻ മസാലയും. മുളക് പൊടി ചേർത്തില്ല, കാരണം എരിവ് കൂടുതലായി പോകുമെന്ന് വിചാരിച്ച് മുളക് പൊടി ചേർത്തില്ല. മുളക് പൊടി എടുക്കണ്ട. അതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആയാലും മതി. എന്നിട്ട് നമ്മൾ 1 സ്പൂൺ നാരങ്ങാനീര് ഒഴിച്ചിട്ട് നമ്മളത് ഇറക്കാം. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തൈര് ഒഴിക്കുക, ഇതിലേതായാലും മതി. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇനി കോൺഫ്ലവർ ഇടണം. എൻ്റെ കോൺഫ്ലവർ അതിൽ ഫോക്കസ് ആയിട്ടില്ല ഗൈസ്. ഇപ്പോൾ ഇച്ചിരി ഫോക്കസ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിട്ട് ഇളക്കി നമ്മളെല്ലാം സെറ്റാക്കി കുറച്ച് നേരം മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം നമ്മൾ ഒരു പാനിലേക്കോ ചട്ടിയിലോട്ടോ എല്ലാത്തിലും കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച്, എണ്ണ ചൂടായതിന് ശേഷം നമ്മുടെ ചിക്കനെ നമ്മൾ അതിലേക്ക് ഇട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഗായ്സ്, എൻ്റെ കോഴിക്കുഞ്ഞിവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്ക് കഴിക്കാൻ ഞാൻ പാത്രത്തിലേക്ക് മാറ്റാൻ പോവുകയാണ്. നിങ്ങൾ തീർച്ചയായും വീട്ടിൽ പരീക്ഷിക്കുക എന്നൊന്നും ഞാൻ പറയത്തില്ല. വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പെർഫെക്റ്റ്, ഓക്കെ ആയിരുന്നു. ഓക്കെ, ബൈ. കുഞ്ഞിക്കാലല്ലേ, എല്ലാം കുഞ്ഞിക്കാല.